രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ കൃഷ്ണ രാമ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ രാമ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ കൃഷ്ണ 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 രാമ ഹരേ രാമ ഹരേ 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 രാമ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ സുശ്രീരാധഗോവിന്ദ മന്ദിരേ ഇസ്കോൺ ബാംഗ്ലൂരുവിന്റെ ശ്രീമദ് ഭാഗവതം ക്ലാസിക്കൽ സ്വാഗതം. ഓമജ്ഞാനതിമിരാന്തസ്യാനനാഞ്ജനാശലാകയ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനുഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തി വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദം സഗണലളിതാം ശ്രീ വിശാഖാനിതാം ഹരേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമസ്തേ സപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തി നിത്യാനന്ദമഹനൗമി സർവാനന്ദകരം പരം ഹരിനാമപ്രദം ദേവം അവധൂത ശിരോമണി നമോ മഹാവതിന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്നേ ഗൗരതിഷി നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശായ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തമലേ കൃഷ്ണായ കൃഷ്ണഭക്തായ प्रभुपाद की जय गुरुराज के निताय गौर प्रेमानंदे हरे हरे कृष्ण. मदेक बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारग मद्भाग्या मदानंदा नमोस्तुते. ग्रंथराज श्रीमद् भागवतम की जय. ശ്രീമദ് ഭാഗവതം തൃതീയ സ്കന്ധം 16-ാം അധ്യായം ശ്ലോകം 1. പുതിയൊരു അധ്യായം തുടങ്ങുകയാണ് ഇന്ന്. 3-ാം സ്കന്ധം 1-ാമത്തെ ബുക്സ് ഇതോടെ അതിലെ അധ്യായം ഈ അധ്യായത്തോടെ തീരുകയാണ്. 17-ാം അധ്യായം മുതൽ 2-ാം ഭാഗത്തിലാണ്. ഈ അദ്ദേഹത്തിന്റെ പേര് വൈകുണ്ഠത്തിന്റെ ദ്വാരപാലകരായ ജയനും വിജയനും മുനിമാരാൽ ശപിക്കപ്പെട്ടു. 4 കുമാരന്മാരിൽ നിന്ന് ശാപം ലഭിക്കുകയുണ്ടായി അല്ലെ. അതിനെ കുറിച്ചിട്ടാണ് ഈ അധ്യായം പറയുന്നത്. 1-ാമത്തെ ശ്ലോകം നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തദ്ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യാ ജഗാദേദം വിഗുണ്ടാനിലയോ വിഭൂ. ഇതി തദ്ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യാ ജഗാദേദം വിഗുണ്ടാനിലയോ വിഭൂ. കൃഷ്ണ നമുക്ക് എല്ലാവർക്കും കൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച തൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം ദീനന്ദ്യാ ജഗാദേദം വിഗുണ്ടാനിലയോ വിഭുഃ. ബ്രഹ്മോവാച
ब्रह्मोवाच इतद्गृणतां तेषां मुनीनां योगधर्मिणाम् प्रदीनन्द्या जगादेदं विगुण्डा निलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण प्रभुजी। जय जी माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तत्कृणतां तेषां मुनीनां योगधर्मिणां प्रदिनन्द्य जगादेदं विगुण्डनिलयो विभुः। हरे कृष्ण। हरे सीतारामन माता जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तत्गुणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगदैतं विकुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। हरे विष्णु प्रेमित देवदत्त माता जी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण प्रभुजी। प्रणाम। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तद्गृह्णदां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादेदं विगुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। प्रणाम। हरे कृष्ण हरे कृष्ण। सुवर्ण प्रभु माता जी। हरे कृष्ण जी। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तद्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादेदं विकुण्ठनिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण विजयनारायण माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तत्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादेदं विगुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। हरे कृष्ण। हरे कृष्ण प्रभुजी। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तद्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादेदं विगुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण ओके। शारदा नायर माता जी। कृष्ण जी। हरे कृष्ण प्रभुजी। चलिए। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तत् गृह्णतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्या जगादेदं विगुण्डानिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। मालती माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। कृष्ण। ओम नमो भगवते वासुदेवाय। ब्रह्म उवाच इति तद्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादे इदं विगुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। राजी माता जी। चलिए। हरे कृष्ण प्रभुजी। हरे कृष्ण। ब्रह्मोवाच ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तत्कृणदां तेषां मुनीना योगधर्मिणां प्रतिनन्द्य जगादेदं विकुण्डानिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। ओके। डॉक्टर विजय कुमारी माता जी। हरे कृष्ण माता जी। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तद्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्द्य जगादेदं विकुण्ठनिलयो विभुः। हरे कृष्ण। हरे कृष्ण माता जी। पंकजा श्री माता जी। चलिए। हरे कृष्ण प्रभुजी। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ब्रह्मोवाच इति तद्गृणतां तेषां मुनीनां योगधर्मिणां प्रतिनन्दी जगदेदां विकुण्डनिलयो विभुः। हरे कृष्ण प्रभुजी। हरे कृष्ण माता जी। भारती अम्मा माता जी। हरे कृष्ण माता जी।
ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തൽക്ഷണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തത് ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തത് ഗൃണതാം തേഷാം മുനീനാ യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി സരസ്വതി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തത് ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തദ്ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വാത്സല ശാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തദ്ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ്യ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. വസന മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോ. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രഹ്മോവാച ഇതി തത് ഗൃണതാം തേഷാം മുനീനാം യോഗധർമ്മിണാം പ്രതിനന്ദ ജഗാദേദം വികുണ്ഠ നിലയോ വിഭുഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ. മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലാം. നമുക്ക് ഇതിന്റെ വിവർത്തനം ഭാവാർത്ഥം. ബ്രഹ്മവാച ബ്രഹ്മാവ് ഭഗവാൻ പറഞ്ഞു. ഇത് ഇപ്രകാരം തത് സംസാരം ഗൃണതാം പുകഴ്ത്തുക തേഷാം അവരുടെ മുനീനാം ആ 4 മുനിമാരും യോഗധർമ്മിനാം പരമോന്നതരുമായുള്ള ബന്ധത്തിൽ വ്യാപൃതരായിട്ട് പ്രതിനന്ദ്യ അഭിനന്ദിച്ച ശേഷം ജഗാദ പറഞ്ഞു ഇതം ഈ വാക്കുകൾ വികുണ്ഠ നിലയ ഉത്കണ്ഠയില്ലാത്തവരുടെ ഭവനം വിഭുഹു പരമദിവത പുരുഷനായ ഭഗവാൻ. പ്രഥനം ഭാവാർത്ഥം ഭക്തിവേദാന്ത. ബ്രഹ്മാവ് പറഞ്ഞു ഹൃദ്യമായ വാക്കുകൾ പറഞ്ഞ മുനിമാരെ അഭിനന്ദിച്ച ശേഷം വൈകുണ്ഠേശ്വരനായ പരമദിവ്യ പുരുഷൻ താഴെ പറയും പ്രകാരം സംസാരിച്ചു. രണ്ടാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വാക്രാദാമതിക്രമം. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വാക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ. ഒരാളെ ചൊല്ലിക്കോ. അനിതകുമാരി മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥീകൃത്യം മാം യദ് വോ ബഹ്വാക്രതാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രതിഭ മാതാജി ചൊല്ലിക്കോട്ടെ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതോ തൗ പാർഷദോ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥേ കൃത്യ മാം യദ്വോ ഭക്തോക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. സുപ്രഭ മാതാജി ചൊല്ലിക്കോട്ടെ.
കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച തദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. രമാബായി മാതാജി, ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച തദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാൻ പാർഷദോ മഹ്യം ജയോ വിജയ ഏവ ച കർത്തീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. രാമേന്ദ്ര പ്രഭു, ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വാക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കഥർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഗീതാജ് സർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതത്തോ പാർത്ഥദോ മഹ്യം ജയോ വിജയ ഏവ ച തദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി, ഹരേ കൃഷ്ണ. മിനി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഓം ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയമേവ ച കദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓക്കെ, മിനി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. മിനി മാതാജി. ഗീതാശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഏതൗ തൗ പാർഷദൗ മഹ്യം ജയോ വിജയ ഏവ ച കദർത്ഥീകൃത്യ മാം യദ്വോ ബഹ്വക്രാദാമതിക്രമം. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മിനി മാതാജി ചൊല്ലുന്നുണ്ടോ? അത് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടോ? ഓക്കെ. ഇതിന്റെ ശ്രീ ഭഗവാനുവാച പരമതീർത്ഥകൃഷ്ണനായ ഭഗവാൻ പറഞ്ഞു ഏതോ ഈ രണ്ട് തൗ അവർ പാർഷദോ സേവകർ മഹ്യം എന്റെ ജയ ജയ ജയൻ എന്നു പേരുള്ള വിജയ വിജയൻ എന്നു പേരുള്ള ഏവ തീർച്ചയായും ച കദർത്തി കൃത്യ അറിവില്ലായ്മയാൽ മാം എന്റെ ഏത് വാഹ നിങ്ങൾക്കെതിരെ ബഹു വലിയ ആക്രാദം ചെയ്തു അതിക്രമം അപരാധം. വിവർത്തനം ഭാവാർത്ഥമേ സുഭക്തിവേദാന്ത സാംസ്കൃത. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പറഞ്ഞു ജയനെന്നും വിജയനെന്നും പേരുള്ള എന്റെ ഈ രണ്ട് സേവകന്മാരും എന്നെ അവഗണിച്ചത് മൂലം നിങ്ങളോടൊരു മഹാ അപരാധം ചെയ്യാനിടയായി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ഭഗവാന്റെ ഒരു ഭക്തന്റെ പാദത്തിൽ തെറ്റ് ചെയ്യുന്നത് മഹാ അപരാധം തന്നെയാണ്. ഒരു ജീവസത്ത വൈകുണ്ഠത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അവന് തെറ്റ് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷെ വൈകുണ്ഠ ഗ്രഹത്തിലായിരിക്കുമ്പോൾ ഒരുവൻ ഒരു തെറ്റ് ചെയ്തു പോയാൽ പോലും
അവനെ ഭഗവാൻ സംരക്ഷിക്കും. ഹരേ കൃഷ്ണ. സോറി. ഓക്കെ. വൈകുണ്ഠ ഗ്രഹത്തിലായിരിക്കുമ്പോൾ ഒരുവൻ ഒരു തെറ്റ് ചെയ്താൽ പോലും അവനെ ഭഗവാൻ സംരക്ഷിക്കും. ജയവിജയന്മാരുടെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചതുപോലെ ഭഗവാനും സേവകന്മാരും തമ്മിലുള്ള ഇടപാടുകളുടെ ഒരു സവിശേഷതയാണ്. ഒരു ഭക്തനോട് തെറ്റ് ചെയ്യുന്നത് ഭഗവാനെ തന്നെ അവഗണിക്കുന്നതിന് തുല്യമാണെന്ന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള അതിക്രമം എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. മുനിമാർ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുന്നത് കാവൽക്കാർ അബദ്ധത്തിൽ തടഞ്ഞുപോയി. പക്ഷെ അവർ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്നതിനാൽ ഉന്നത ഭക്തരായ മുനിമാർ അവരുടെ ഉന്മൂലനാശം ആഗ്രഹിച്ചില്ല. ഭഗവാന്റെ അവിടുത്തെ സാന്നിധ്യം ഭക്തരെ ആഹ്ലാദിപ്പിച്ചു. മുനിമാർക്ക് തന്റെ പാതാരവിന്ദ ദർശനം സാധിക്കാത്തതാണ് കുഴപ്പത്തിന് നിദാനമെന്ന് ഗ്രഹിച്ച ഭഗവാൻ അവരെ സന്തോഷിപ്പിക്കുവാനാണ് അവിടേക്ക് നേരിട്ട് പോയത്. ഭക്തന്മാർക്ക് തന്റെ പാതാരവിന്ദ ദർശനത്തിന് വിഘ്നങ്ങൾ നേരിട്ടാൽ കാര്യങ്ങളിൽ സ്വയം ഇടപെട്ട് അവർക്ക് ദർശനം സാധിച്ചു കൊടുക്കുന്ന കാരുണ്യമൂർത്തിയാണ് ഭഗവാൻ. ഇതിന് വളരെ നല്ല ഒരു ഉദാഹരണം ഹരിദാസ് താക്കൂറുടെ ജീവിതത്തിലുണ്ട്. ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരിയിൽ താമസിച്ചിരുന്നപ്പോൾ ജന്മം കൊണ്ട് മുഹമ്മദീയനായി സംഭവിച്ചു പോയ ഹരിദാസ് താക്കൂർ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഹിന്ദു ക്ഷേത്രങ്ങളിൽ പ്രത്യേകിച്ചും ആ നാളുകളിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല. സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ഏറ്റവും ഉന്നതനായൊരു ഹിന്ദുവായിട്ടും താനൊരു മുഹമ്മദീയനാണെന്ന് സ്വയം പരിഗണിച്ച ഹരിദാസ് താക്കൂർ ക്ഷേത്രത്തിൽ പ്രവേശിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ വിനയവും ഭക്തിയും മനസ്സിലാക്കിയിരുന്ന ജഗന്നാഥനിൽ നിന്നും വ്യത്യസ്തനല്ലാത്ത ശ്രീ ചൈതന്യ മഹാപ്രഭു നിത്യവും ഹരിദാസ് താക്കൂറിനെ നേരിട്ട് ചെന്ന് കാണുകയും കൂടെ ഇരിക്കുകയും പതിവായിരുന്നു. ഇവിടെ ശ്രീമദ് ഭാഗവത്തിലും അദ്ദേഹത്തിന്റെ കമലപാദങ്ങളുടെ ദർശനത്തിൽ നിന്നും തടയപ്പെട്ടു. പക്ഷേ അവർ കാണാൻ ആഗ്രഹിച്ച അതേ കമലചരണങ്ങളിൽ അവരെ കാണാൻ ഭഗവാൻ നേരിട്ടെത്തി. അദ്ദേഹത്തിന്റെ അകമ്പടിക്ക് ഭാഗ്യദേവത ഉണ്ടായിരുന്നതും അർത്ഥവത്താണ്. സാധാരണ വ്യക്തികൾക്ക് ഭാഗ്യദേവത ദർശനീയല്ല. എന്നിട്ടും ഭക്തന്മാർ അത്തരം ഒരാദരം പ്രതീക്ഷിക്കാതിരുന്നിട്ടും ഭഗവാൻ ഭാഗ്യദേവതയെ ഒപ്പം കൂട്ടി അവർക്ക് ദർശനം നൽകി. ശ്രീ പ്രഭുപാദ് കി ജയ്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ. അഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതി ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീ ചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദം. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. प्रभुपाद की जय, महाराज की अगर प्रणाम दे रहे ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ആദ്യത്തെ ശ്ലോകത്തില് ബ്രഹ്മാവ് പറയുന്നു അല്ലെ, ആ 4 കുമാരന്മാരെ അഭിനന്ദിച്ച ശേഷം വിഷ്ണു ഇപ്രകാരം സംസാരിക്കുകയുണ്ടായി. നേരത്തെ പറഞ്ഞു, അവർ പറയുകയുണ്ടായി, നമുക്ക് ഞങ്ങള് തെറ്റ് ചെയ്തു അങ്ങയുടെ സേവകന്മാരോട്, ജയനും വിജയനോട് അല്ലെ, എന്ത് ശിക്ഷയും ഞങ്ങള് കൈക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് ഭഗവാനെ എപ്പോഴും ഓർക്കാൻ സാധിക്കണം. അത് ഏത് ജന്മത്തിലായാലും ഏത് ലോകത്തിലായാലും എവിടെയായാലും അങ്ങയെ ഓർക്കാനായിട്ട് സാധിക്കണം എന്ന് പറയുന്നു.
രണ്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ഇപ്പൊ ഭഗവാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ബ്രഹ്മാവ് പറയുന്നതാണ് അല്ലെ. പറയുന്നു, ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള എന്റെ ഈ രണ്ട് സേവകന്മാരും എന്നെ അവഗണിച്ചത് മൂലം നിങ്ങളോ മഹാപരാധം ചെയ്യാൻ. ഭഗവാൻ നേരിട്ട് 4 കുമാരന്മാരുടെ അടുത്തേക്ക് വരികയും ഭഗവാൻ ജയവിജയന്മാരെ തെറ്റ് ചെയ്തതിന് അതിനോട് ക്ഷമ ചോദിക്കുന്ന വിധത്തിലാണ് സംസാരിക്കുന്നത്. നമ്മൾ അടുത്ത് വരുന്ന ശ്ലോകങ്ങളിലൊക്കെ കാണും. അതിൽ പറയുന്നത് ഭഗവാന്റെ സേവകരായിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വൈകുണ്ഠത്തിലെ സേവകന്മാർ തെറ്റ് ചെയ്താൽ അതിന് വൈകുണ്ഠാധിപതിയായിട്ടുള്ള ഭഗവാൻ തന്നെ അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. ഇവിടെ പറഞ്ഞു, ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള എന്റെ 2 സേവകന്മാരും എന്നെ അവഗണിച്ചത് മൂലം നിങ്ങളോട് ഒരു മഹാ അപരാധം ചെയ്യാൻ. നേരത്തെ പറഞ്ഞു, നമ്മള് 4 കുട്ടികളുടെ രൂപത്തിലാണെങ്കിലും 4 കുമാരന്മാർ കുട്ടികളുടെ രൂപത്തിലാണെങ്കിലും അവർ മഹാമുനിമാരാണ്. രുദ്രന്റെയും നാരദ മുനിയുടെയും ഒക്കെ ജ്യേഷ്ഠന്മാരായിട്ട് വരും അല്ലെ. അവരൊക്കെ ബ്രഹ്മാവിന്റെ ആദ്യത്തെ മാനസപുത്രന്മാരായാണ് 4 കുമാരൻ. അപ്പൊ അവര് അത്രയും മഹാത്മാക്കളായിട്ടുള്ള വ്യക്തികളാണ്. എന്നാൽ രൂപം ചെറിയ കുട്ടികളുടെ ഇതുപോലെയാണ് അല്ലെ. അതുകൊണ്ട് തന്നെ അവിടെ തടയപ്പെടുകയുണ്ടായി. പ്രഭുപാദരുടെ ഭാവാർത്ഥം പറഞ്ഞു, ഭഗവാന്റെ ഒരു ഭക്തന്റെ പാദത്തിൽ തെറ്റ് ചെയ്യുന്നത് മഹാ അപരാധം തന്നെയാണ്. ഒരു ജീവസത്ത വൈകുണ്ഠത്തിലേക്ക് ഉയർത്തപ്പെട്ടാൽ പോലും അവന് തെറ്റ് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. പക്ഷെ വൈകുണ്ഠ ഗ്രഹത്തിലായിരിക്കുമ്പോൾ ഒരു തെറ്റ് പോയാൽ പോലും അവനെ ഭഗവാൻ സംരക്ഷിക്കും. ജയവിജയന്മാരുടെ കാര്യത്തിൽ ഇവിടെ സംഭവിച്ചതുപോലെ ഭഗവാനും സേവകന്മാരും തമ്മിലുള്ള ഇടപാടുകളുടെ ഒരു സവിശേഷതയാണ്. ഭക്തനോട് തെറ്റ് ചെയ്യുന്നത് ഭഗവാനെ തന്നെ അവഗണിക്കുന്നത് തുല്യമാണെന്ന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ള അതിക്രമം എന്ന വാക്ക് സൂചിപ്പിക്കുന്നു. അപ്പൊ ഭഗവാനെ കാണാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് അല്ലെ ആ 4 കുമാരന്മാരും വന്നിട്ടുണ്ട്. ഭഗവാനെ ഇതുവരെ കണ്ടിട്ടില്ല. ഭഗവാനെ കുറിച്ചിട്ട് ബ്രഹ്മാവിൽ നിന്നും കേട്ടിട്ടുണ്ട് അല്ലെ. ആ ഭഗവാന്റെ ജ്യോതിസിനെ ബ്രഹ്മജ്യോതിയെയാണ് ആരാധിച്ചിരുന്നത്. എന്നാൽ വൈകുണ്ഠത്തിന്റെ 6 പടികളും കടന്ന് അല്ലെ അവസാനം എത്തിയപ്പോൾ അവിടെ തടയപ്പെട്ടു. ഇപ്പൊ ഭഗവാനെ കാണുന്നതിന് തടസ്സം നിൽക്കുകയുണ്ടായി. മുനിമാർ വൈകുണ്ഠത്തിലേക്ക് പ്രവേശിക്കുന്ന കാവൽക്കാർ അബദ്ധത്തിൽ തടഞ്ഞുപോയി. പക്ഷെ അവർ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിൽ ഏർപ്പെടുന്നതിനാൽ ഉന്നത ഭക്തന്മാരായ മുനിമാർ അവരുടെ ഉന്മൂല നാശം ആഗ്രഹിച്ചില്ല. ഭഗവാന്റെ അവിടുത്തെ സാന്നിധ്യം ഭക്തരെ ആഹ്ലാദിപ്പിച്ചു. മുനിമാർക്ക് തന്റെ പാതാരവിന്ദ ദർശനം സാധിക്കാത്തതാണ് കുഴപ്പത്തിന് എന്താണെന്ന് ഗ്രഹിച്ച ഭഗവാൻ അവരെ സന്തോഷിപ്പിക്കാനാണ് അവിടേക്ക് നേരിട്ട് പോയത്. ഇവിടെ പറയുന്നു, ലക്ഷ്മി ദേവിയോട് കൂടെയാണ് നാരായണൻ പോയത്. വിഷ്ണു പോയിട്ടുള്ളത് ലക്ഷ്മിയെയും കൂട്ടിയിട്ടാണ് എന്ന് പറയുന്നത്. സാധാരണ രീതിയില് ദർശനം വിഷ്ണുവിന്റെ ദർശനം മാത്രമേ ലഭിക്കുള്ളൂ, അല്ലെ നാരായണന്റെ ദർശനം മാത്രമേ. ലക്ഷ്മിയുടെ ദർശനം ലഭിക്കലേ അല്ലെ 2 പേരും ഒരുമിച്ച് ദർശനം ലഭിക്കലേ വളരെ അപൂർവമായിട്ടുണ്ട്. എന്നാൽ ഇവിടെ 4 കുമാരന്മാർക്കും ലക്ഷ്മി നാരായണന്മാർ ഭഗവാനും ലക്ഷ്മി ദേവിയും ദർശനം നൽകുകയുണ്ടായി എന്ന് അതിൽ വേറൊരു കാര്യം കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. ഹരിദാസ് ഠാക്കൂറിനെ കുറിച്ചിട്ട് പറഞ്ഞു. ഹരിദാസ് ഠാക്കൂർ മുഹമ്മദീയ കുടുംബത്തിലാണ് ജനിച്ചത് അല്ലെ. ജന്മം കൊണ്ട് അദ്ദേഹം അങ്ങനെയായിരുന്നു. എന്നാൽ നമുക്കറിയാം അദ്ദേഹം ബ്രഹ്മാവിന്റെ തന്നെ അവതാരമാണ്. ബ്രഹ്മ വിമോഹന ലീലകൾക്കൊക്കെ ശേഷം ഭഗവാനോട് തന്നെ പ്രാർത്ഥിക്കേണ്ടത്, എനിക്ക് ഇത്രയും വലിയ സ്ഥാനം കിട്ടിയതിൽ എനിക്ക് അഹങ്കാരമുണ്ട്. അതുകൊണ്ട് അടുത്തതായിട്ട് ഞാനൊരു ഏറ്റവും താഴ്ന്ന കുലത്തിൽ ജനിച്ചാൽ മതി, അങ്ങയെ ഓർക്കാനും അങ്ങയുടെ നാമം ജപിക്കുവാനും സാധിക്കണം എന്ന് പറയും. അപ്പൊ ഏറ്റവും വലിയ വൈഷ്ണവനാണ് ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞു. എന്നാൽ അവിടെ ക്ഷേത്ര ആചാരങ്ങൾ പ്രകാരം അവിടെ ജഗന്നാഥപുരി ക്ഷേത്രത്തില് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഹരിദാസ് ഠാക്കൂറിനെ ജഗന്നാഥ ഭഗവാൻ സാക്ഷാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെയാണ് അല്ലെ, ശ്രീകൃഷ്ണ ഭഗവാൻ
കലിയുഗത്തിൽ അവതരിച്ചതാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു. ആ ഭഗവാൻ സ്വയം ഹരിദാസ് താക്കൂറിന് ജഗന്നാഥ ഭഗവാന്റെ പ്രസാദവും എടുത്തിട്ട് എല്ലാ ദിവസവും കാണാൻ പോകുമായിരുന്നു. അപ്പോ ഭഗവാൻ അത്രയും കാരുണ്യവാൻ. അദ്ദേഹം 3 ലക്ഷം തവണ നാമം ജപിച്ചിരുന്നു ഹരിദാസ് താക്കൂർ. അപ്പോ അദ്ദേഹത്തിനായിരുന്നു അദ്വൈതാചാര്യനും മറ്റുമൊക്കെ പല ചടങ്ങുകളും ശ്രാദ്ധ ചടങ്ങുകൾ പോലുള്ള ചടങ്ങുകളൊക്കെ നടത്തുമ്പോൾ ഏറ്റവും ഉയർന്ന ബ്രാഹ്മണനാണ് ആദ്യമായിട്ട് ആ പ്രസാദം കൊടുക്കേണ്ടത്. എന്നാൽ അദ്വൈതാചാര്യരൊക്കെ ഹരിദാസ് താക്കൂറിനായിരുന്നു അത് നൽകിയിരുന്നത്. അതാണ് ഹരിദാസ് താക്കൂറിന് നൽകിയാൽ ആയിരക്കണക്കിന് ബ്രാഹ്മണരെ ഊട്ടിയതിന് തുല്യമാണ്. അപ്പോൾ ഹരിദാസ് താക്കൂറിന് ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെങ്കിലും ഹരിദാസ് താക്കൂർ ആ ജഗന്നാഥപുരിയിലെ ചക്രം നോക്കിയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നത്, ചക്രം നോക്കി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മതി, എനിക്ക് ഭഗവാന്റെ ദർശനം ലഭിക്കും. അതുപോലെ തന്നെ ഇവിടെ പറയുന്നു, 4 കുമാരന്മാരും ഭഗവാനെ കാണാനായിട്ട് അത്രമാത്രം ആഗ്രഹിച്ചു. അതുകൊണ്ട് തന്നെ ഭഗവാൻ നേരിട്ട് ലക്ഷ്മി സമേതനായിട്ട് അവരുടെ അടുത്തേക്ക് വരികയുണ്ടായിരുന്നു. ശ്രീമദ് ഭാഗവത്തിലും ഭഗവാന്റെ അതേ സ്വഭാവം നമ്മൾ ദർശിക്കുന്നു. ഭഗവാന്റെ ഭക്തന്മാർ അദ്ദേഹത്തിന്റെ കമലപാദങ്ങളുടെ ദർശനത്തിൽ നിന്നും, പക്ഷെ അവർ കാണാൻ ആഗ്രഹിച്ച അതേ കമലചരണങ്ങളിൽ അവരെ കാണാൻ ഭഗവാൻ അദ്ദേഹത്തിന്റെ അകമ്പടിക്ക് ഭാഗ്യദേവത ഉണ്ടായിരുന്നത് മാർത്തവത്താണ്. സാധാരണ വ്യക്തികൾക്ക് ഭാഗ്യദേവത ദർശനീയാലും എന്നിട്ടും ഭക്തർമാർ ഒരാദരം പ്രതീക്ഷിക്കാതിരുന്നിട്ടും ഭഗവാൻ ഭാഗ്യദേവതയെ ഒപ്പം കൂട്ടി അവർക്ക് ദർശനം നൽകി. 3-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്തേതയോർധൃതോ ദണ്ഡോ ഭവദ്ഭിർമാമനുവ്രതൈ തദേവാനുമതോസ്മാഭിർമുനയോ ദേവഹേളനാ. യസ്തേതോ ദണ്ഡോ ഭവദ്ഭിർമാമനുവ്രതൈ സയേവാനുമതോസ്മാഭിർമുനയോ ദേവഹേളനാ. ഓ മഹാമുനിമാരെ, എന്റെ ഭക്തന്മാരായ നിങ്ങൾ അവർക്ക് നൽകിയ ശിക്ഷ ഞാൻ അംഗീകരിച്ചു. 4-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. തദ്വാ പ്രസാദയാമ്യദ്യ ബ്രഹ്മദൈവം പരം ഹിമേ തദ്ദീപ്താത്മകൃതം മന്യേ യസ്തു പുംബിര സത്കൃതഃ. എനിക്ക് ഏറ്റവും ഉന്നതനും പ്രിയപ്പെട്ടവനുമായ വ്യക്തി ബ്രാഹ്മണനാണ്. ദ്വാരപാലകർ എന്റെ പരിചാരകരാകിയാൽ അവർ പ്രകടിപ്പിച്ച അനാദരവ് യഥാർത്ഥത്തിൽ ഞാൻ കാട്ടിയതാണ്. ഇത് എന്റെ തന്നെ തെറ്റായി ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. ഇത് ആരാണ് ക്ഷമ ചോദിക്കുന്നത്? സാക്ഷാൽ ഭഗവാൻ തന്നെ ക്ഷമ ചോദിക്കുന്നു അല്ലെ തന്റെ ഭക്തന്മാരോട്, തന്റെ സേവകന്മാരെ നിങ്ങളോട് അപരാധം പ്രവർത്തിച്ചത്. ഭാവാർത്ഥം ഭഗവാൻ എല്ലായ്പ്പോഴും ബ്രാഹ്മണരുടെയും പശുക്കളുടെയും ഹിതകാംക്ഷിയാണ്. അതിനാലാണ് ഗോബ്രാഹ്മണ ഹിതായച്ച എന്ന് ഭഗവാന്റെ ആ പ്രണാമം എന്ന് പറയുന്നത്. നമോ ബ്രഹ്മണ്യദേവായ ഗോബ്രാഹ്മണ ഹിതായച്ച ജഗത്തിതായ കൃഷ്ണായ ഗോവിന്ദായ നമോ. ബ്രാഹ്മണർക്കും ഗോക്കൾക്കും സംരക്ഷണം നൽകുന്നതാണ് ഭഗവാൻ. അവർക്ക് പ്രിയപ്പെട്ടതാണ് ഒരു ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ഇവിടെ ബ്രാഹ്മണരായിട്ടുള്ള ആ 4 കുട്ടികളെയും 4 കുമാരന്മാരെയും ഇവരോടും അപരാധം പ്രവർത്തിച്ചു. അതിനെ ഭഗവാൻ തന്നെ ക്ഷമ ചോദിച്ചു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനും അഥവാ വിഷ്ണുവും ബ്രാഹ്മണരുടെ ആരാധ്യാർഹനായ മൂർത്തിയാണ്. യഥാർത്ഥ ബ്രാഹ്മണർ എപ്പോഴും വിഷ്ണുവിന്റെ പാദപങ്കജങ്ങളിൽ ദൃഷ്ടി പതിപ്പിച്ചിരിക്കുമെന്ന് വൈദിക സാഹിത്യത്തിൽ ഋഗ്വേദത്തിലെ സ്തുതി മന്ത്രങ്ങളിൽ പറയുന്നു. ഓം തത് വിഷ്ണു പരമം പദം സദാ പശ്യന്തി സൂരയഃ.
യോഗ്യതയുള്ള ബ്രാഹ്മണർ കൃഷ്ണൻ, രാമൻ, വിഷ്ണു തുടങ്ങിയ വിസ്തരണങ്ങളുള്ള പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ വിഷ്ണു രൂപത്തെ മാത്രമേ ആരാധിക്കൂ. വൈഷ്ണവർക്കായി ഉദ്ദേശിച്ചിട്ടുള്ള കർമ്മങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം ബ്രാഹ്മണർ എന്ന് പറയപ്പെടുന്നവരെ യഥാർത്ഥ ബ്രാഹ്മണരായി അംഗീകരിക്കുവാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ബ്രാഹ്മണൻ എന്നാൽ വൈഷ്ണവൻ എന്നാണ്. വൈഷ്ണവൻ എന്നാൽ ബ്രാഹ്മണൻ. ഭഗവാന്റെ ഭക്തനും ഒരു ബ്രാഹ്മണനാണ്. ബ്രഹ്മജാനാതി ബ്രാഹ്മണ എന്നാണ് പ്രമാണം. ബ്രാഹ്മണൻ ബ്രഹ്മത്തെയും വൈഷ്ണവൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെയും മനസ്സിലാക്കുന്നവനായിരുന്നു. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ സാക്ഷാത്കരിക്കുന്ന പ്രാരംഭമാണ് ബ്രഹ്മ സാക്ഷാത്കാരം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുവന് ഭഗവാന്റെ നിർവ്യക്തിക ഘടകമായ ബ്രഹ്മത്തെയും മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് വൈഷ്ണവനായി തീരുന്ന ഒരുവൻ നേരത്തെ തന്നെ ബ്രാഹ്മണനായി കഴിഞ്ഞു. ഈ അധ്യായത്തിൽ ഭഗവാൻ സ്വയം തന്റെ ഭക്തന്മാരായ ബ്രാഹ്മണർക്ക് അഥവാ വൈഷ്ണവർക്ക് ബ്രാഹ്മണന്റെ മഹത്വങ്ങൾ വിവരിക്കുന്നത് ശ്രദ്ധേയമാണ്. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ബ്രാഹ്മണീയ യോഗ്യതകളില്ലാത്ത ബ്രാഹ്മണൻ എന്ന് പറയുന്നവർ ഇതിൽ പരാമർശിക്കപ്പെടുന്നുണ്ടെന്ന് തെറ്റായി ധരിക്കപ്പെടുന്നു. ബ്രാഹ്മണര് ഭഗവാന് പ്രിയപ്പെട്ടതാണ് പറഞ്ഞു അല്ലെ. അതിലൂടെ പ്രഭുപാദി പറഞ്ഞു ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമായില്ല അല്ലെ, ഒരു ബ്രാഹ്മണന്റെ ആ കടമ കൂടി നിർവഹിക്കണം. വേദങ്ങൾ പഠിക്കുക, മറ്റുള്ളവരെ പഠിപ്പിക്കുക, പൂജകൾ ചെയ്യുക, എന്നുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ അവൻ വൈഷ്ണവൻ തന്നെയാണെന്ന്. വൈഷ്ണവൻ എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് അറിയുന്ന ഭഗവാനെ ആരാധന ചെയ്യുന്നവരാണ് അല്ലെ. ബ്രാഹ്മണനേക്കാളും ഉയർന്ന യോഗ്യതയുള്ളതാണ് ഒരു ഭഗവാന്റെ പരിശുദ്ധ ഭക്തനായിട്ടുള്ള വൈഷ്ണവൻ. പരമദിവ്യത്വ പുരുഷനായ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരുവനെ ഭഗവാന്റെ നിർവ്യക്തികരമായ ബ്രഹ്മത്തെയും മനസ്സിലാക്കാൻ. അതുകൊണ്ട് വൈഷ്ണവനായി തീരുന്ന ഒരുവൻ നേരത്തെ തന്നെ ബ്രാഹ്മണനായി കഴിഞ്ഞിരിക്കും. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചിട്ടും ബ്രാഹ്മണീയ യോഗ്യതകളില്ലാത്ത ബ്രാഹ്മണർ എന്ന് പറയുന്നവർ ഇതിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്, തെറ്റായി ധരിക്കപ്പെട്ടിരുന്നു. ബ്രാഹ്മണ കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രമായില്ല അല്ലെ, ബ്രാഹ്മണരുടേതായിട്ടുള്ള ആ ചുമതലകൾ കൂടി നിർവഹിക്കും. ഈ ഒരു ശ്ലോകം, അഞ്ചാമത്തെ ശ്ലോകം കൂടി നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ യന്നാമാനി ച കൃഷ്ണാദി ലോകോ വൃത്തികൃതാഗസി സ്വസാധുവാദ സദത്കീർത്തിം അന്തിത്വജമിവാമയ യന്നാമാനി ച കൃഷ്ണാദി ലോകോ വൃത്തികൃതാഗസി സ്വസാധുവാദ സദത്കീർത്തിം അന്തിത്വജമിവാമയ. ഒരു പരിചാരകനാൽ ചെയ്യപ്പെടുന്ന അപരാധം ജനങ്ങൾക്ക് പൊതുവെ അവന്റെ യജമാനെ കുറ്റപ്പെടുത്താൻ ഇടയാവും. ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന കുഷ്ഠത്തിന്റെ വെളുത്ത പാണ്ട് ശരീരത്തെ മുഴുവൻ ദുഷിപ്പിക്കുന്നത്. ഭാവാർത്ഥം ഒരു വൈഷ്ണവൻ അതുകൊണ്ട് പൂർണ്ണ യോഗ്യതയുള്ളവനായിരിക്കണം. ഭാഗവതത്തിൽ പറയുന്നത് പോലെ വൈഷ്ണവനായി തീരുന്ന ഒരുവൻ ദേവന്മാരുടെ സദ്ഗുണങ്ങളെല്ലാം വികസിപ്പിക്കും. ചൈതന്യ ചരിതാമൃതത്തിൽ 26 യോഗ്യതകൾ. സ്വന്തം കൃഷ്ണാബോധത്തിന്റെ പുരോഗതിയാൽ തന്റെ വൈഷ്ണവ യോഗ്യതകൾ വർദ്ധിക്കുന്നുണ്ടെന്ന് ഭക്തൻ എപ്പോഴും ഉറപ്പുവരുത്തണം. ഭക്തൻ ചെയ്യുന്ന ഏത് തെറ്റും പരമദിവ്യപുരുഷനായ ഭഗവാന്റെ മേൽ കളങ്കത്തിന്റെ വടു ഉണ്ടാക്കുമെന്നതിനാൽ ഭക്തൻ എപ്പോഴും കുറ്റവിമുക്തനായിരിക്കണം. അന്യരുമായുള്ള, പ്രത്യേകിച്ചും ഭഗവാന്റെ മറ്റു ഭക്തന്മാരുമായുള്ള ഇടപാടുകളിൽ അവബോധം സൂക്ഷിക്കേണ്ടത് ഭക്തന്റെ കർത്തവ്യം. ഭഗവാന്റെ
സേവകൻ ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ അല്ലെ, വൈകുണ്ഠത്തില് ജയവിജയന്മാർ തെറ്റ് ചെയ്തു, അത് ഭഗവാൻ സ്വയം അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കും. എന്റെ സേവകന്മാർ തെറ്റ് ചെയ്താൽ അത് ഞാൻ ചെയ്തത് തുല്യമാണ്, അതുകൊണ്ട് ഞാൻ അതിനോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയും. പറഞ്ഞു എന്തെങ്കിലും ഇപ്പൊ ഒരു ഓഫീസ് ആയാലും അല്ലെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയാലും തന്നെ ഒരാള് തെറ്റ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ ഒരു ഓഫീസ് ആണെങ്കിൽ അതിന്റെ അധികാരിക്കാണ് അതിന്റെ ഉത്തരവാദിത്വം അല്ലെ. ഏതെങ്കിലും ജോലിക്കാരൻ തെറ്റ് ചെയ്താലും അല്ലെ, അതുപോലെ എന്തെങ്കിലും ഇപ്പൊ മന്ത്രിസഭയായാലും ഏതെങ്കിലും ഒരു മന്ത്രി തെറ്റ് ചെയ്ത് കഴിഞ്ഞാല് ആ മന്ത്രിസഭക്കാണ് അതിന്റെ കളങ്കം അല്ലെ. ഇവിടെ ഭഗവാന്റെ സേവകനായിട്ടുള്ള ജയം വിജയനും തെറ്റ് ചെയ്തു ഭഗവാന്റെ ഭക്തനോട്, അതിന്റെ ഉത്തരവാദിത്വം ഭഗവാൻ തന്നെ ഏറ്റെടുക്കുന്ന അതിനെ ക്ഷമ ചോദിക്കും. പ്രഭുപാദരിവിടെ പറഞ്ഞു ചൈതന്യ ചരിതാമൃതത്തിൽ 26 യോഗ്യതകളെ കുറിച്ച് പറഞ്ഞു. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഭാഗവതത്തിൽ തന്നെ അത് പ്രഭുപാദരി വിവരിക്കുകയുണ്ടായി 26 യോഗ്യതകളെ കുറിച്ച്. ഇപ്പൊ കൃഷ്ണാവബോധത്തിൽ പുരോഗമിക്കും തോറും ഇങ്ങനെയുള്ള വൈഷ്ണവ യോഗ്യതകൾ ഗുണങ്ങൾ വർദ്ധിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്ന്. ഭക്തൻ ചെയ്യുന്ന ഏതൊരു തെറ്റും ഭഗവാന്റെ മേൽ കളങ്കം ഉണ്ടാക്കും. അതുകൊണ്ട് ഭക്തൻ എപ്പോഴും കുറ്റവിമുക്തനായിരിക്കണമെന്ന് പ്രഭുപാദർ പറയുന്നു. അന്യരുമായുള്ള പ്രത്യേകിച്ചും ഭഗവാന്റെ മറ്റു ഭക്തന്മാരുമായുള്ള ഇടപാടുകളിൽ അവബോധം സൂക്ഷിക്കേണ്ടത് ഭക്തന്റെ കർത്തവ്യം. മറ്റുള്ളവരോട് അപരാധങ്ങള് ചെയ്യാതിരിക്കണം. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. നിരന്തരായ ശ്രീമദ് ഭാഗവതം ജയ ശ്രീപ്രഭുപാദ് ഗുരുമരാജ് ജയ. ഹരേ കൃഷ്ണ. ഇതിനടുത്ത ഭാഗങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിക്കും. വാഞ്ചകൽപതരൂപശ കൃപാസിന്ധുഭ്യവച പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദയ്ക്ക് ജയ ശ്രീപ്രഭുപാദ് ഗുരുമരാജ് ജയ. വേറൊന്നും ഇല്ലെങ്കിൽ ക്ലാസ് ചുരുക്കാം.